എറണാകുളം മാർ ബേസിൽ HSS കോതമംഗലത്തിന്റെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനം കായിക പരിശീലനമാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം എറണാകുളം ജില്ലയിൽ നിന്നും എത്തിയ മാർ ബേസിൽ HSSനെ വേദിയിലേക്ക്. മാർബേസിൽ സ്കൂൾ കോതമംഗലത്ത് എത്തിയപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചകളിലേക്ക്. പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ് മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ഹൈറേഞ്ചിന്റെ കവാടമായ കോതമംഗലത്താണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. കായിക രംഗത്തെ നേട്ടങ്ങളുടെ പേരിലാണ് ഈ സ്കൂൾ ഏറെ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി 1936 സ്കൂൾ ആരംഭിക്കുന്നത്. ഇന്ന് ഇത് കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. 1967 വിദ്യാർത്ഥികളും 55 അധ്യാപകരുമാണ് ഇന്ന് ഇവിടെയുള്ളത്. അതിമനോഹരമായ ഒരു ക്യാമ്പസ് ഒക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക്. സർ, ഞങ്ങൾക്ക് അടുത്തതായിട്ട് അറിയേണ്ടത് ഈ സ്കൂൾ മുന്നോട്ട് വയ്ക്കുന്ന മാതൃകാ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? സ്കൂളിൻ്റെ മികവുമായിട്ട് ബന്ധപ്പെട്ട് അനവധി കാര്യങ്ങളുണ്ട്. ഞങ്ങൾ കൊടുത്തിരുന്ന ആപ്ലിക്കേഷനിൽ ഭൗതിക സൗകര്യങ്ങളും അതുപോലെ സാങ്കേതിക വിദ്യയും സമൂഹത്തോടുള്ള പ്രതിബദ്ധത, അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. മാർബേസിൽ സ്കൂളിൻ്റെ മാതൃകാ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ ചെറിയൊരു ആഗ്രഹം വീണ്ടും ആ പഴയ ദിവസങ്ങളിലേക്ക്, വീണ്ടും സ്കൂൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലോ എന്ന്. ഇത്രയും നല്ലൊരു സ്കൂളിൽ പഠിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യമാണ്. നിങ്ങളുടെ സ്കൂളിൽ ഇല്ലാത്തതായിട്ട് എന്തെങ്കിലും ഫെസിലിറ്റീസ് ഉണ്ടോ? ഇതിൽ ഇനി കാണാത്തതായിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് അടുത്തതായിട്ട് ചർച്ചയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ആർവിജി സർ, മാത്സിന് അവിടെ ഒരു ലാബ് ഉണ്ട് അല്ലേ? ഉണ്ട്. അതുപോലെ മറ്റ് സയൻസ് വിഷയങ്ങൾക്ക് ലാബുണ്ട്. പക്ഷെ ലാംഗ്വേജ് ലാബ് ഇല്ല എന്നാണ്. ഒരു ലാംഗ്വേജ് ലാബ് ഇല്ല സ്കൂളിൽ അല്ലേ? ലാംഗ്വേജ് ലാബ് ഇതുവരെ അറേഞ്ച് ചെയ്യാനൊരു ഇതാണ് ഞങ്ങൾ വെല്ലുവിളികളുടെ. നിങ്ങൾക്ക് നിങ്ങളെ പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടോ അവിടെ? അതിനുള്ള ടേപ്പുകളൊക്കെ ഉണ്ടോ? അത് സാർ, ഞങ്ങൾക്ക് പരീക്ഷയും ടെസ്റ്റ് പേപ്പറും കൂടാതെ എല്ലാ ദിവസങ്ങളിലും തന്നെ ക്ലാസ്സിൽ തന്നെ കൊണ്ടുപോയി അവിടെ വെച്ച് ഇപ്പോൾ സ്കിറ്റും പ്രസംഗമൊക്കെ ആണെങ്കിൽ അവിടെ തന്നെ അവതരിപ്പിക്കും. പ്രസംഗത്തിനൊക്കെ ആണെങ്കിൽ ഇംഗ്ലീഷിൽ അതൊക്കെ അവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇംഗ്ലീഷിൽ സംസാരിപ്പിക്കുകയും നടത്തുകയൊക്കെ ചെയ്യും. കൊള്ളാം, വളരെ നല്ലത്. പിന്നെ നിങ്ങളുടെ സ്കൂളിൽ ഇല്ലാന്ന് ഞാൻ ഈ ഇല്ലായ്മകൾ നോക്കുമായിരുന്നു കേട്ടോ, അതൊന്ന് ശ്രമിക്കണം. മഴവെള്ള സംഭരണി ഇല്ല എന്ന് പറയും. എന്തെന്ന് മഴവെള്ള സംഭരണി എന്ന് വെച്ചാൽ എന്താണ് അശ്വതി? അത് നല്ലൊരു കാര്യമാണ്. നല്ലൊരു കാര്യമാണോ? നല്ലൊരു കാര്യമാണ്. എന്തിനുള്ളതാ അത്? മഴവെള്ളം ശേഖരിച്ചു വെക്കുകയും. എന്തിനാ ശേഖരിച്ചു വെക്കുന്നേ? നമുക്ക് ഉപയോഗത്തിന് വേണ്ടിയിട്ട്. ആ പക്ഷേ ഞങ്ങൾക്ക് ലഭിക്കുന്നത് നല്ല ശുദ്ധീകരിച്ച വെള്ളം തന്നെയാണ്. വെള്ളത്തിന്റെ സ്രോതസ് ഏതാണ്? കിണറിന്നാണ് ഞങ്ങള് വെള്ളമെടുക്കാറ്. കുട്ടികൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്യാണ് പതിവ്. അവിടെ കിണറുണ്ടോ ക്യാമ്പസിൽ? കിണറ്റിൽ വെള്ളം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ കിണറ്റിലെ വെള്ളം സമൃദ്ധമായിട്ടുണ്ടാകണമെങ്കിൽ നിങ്ങള് കിണറ്റിലേക്ക് വെള്ളം ആഴ്ന്നിറങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ചെയ്യണം. അതൊക്കെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് വരേണ്ട സംഗതിയാണ്. നിങ്ങളുടെ സ്കൂളിനെ കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ? സമൂഹത്തിന് നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് എല്ലാ സമൂഹത്തിലെ എല്ലാ തരം കുട്ടികളും പഠിക്കുന്ന ഒരു സ്കൂളാണ്. യാതൊരു വിവേചനവും അവിടെയില്ല. പാവപ്പെട്ടവൻ്റെ കുട്ടിയെന്നോ പണക്കാരൻ്റെ കുട്ടിയെന്നോ ഒരു യാതൊരു വിവേചനവുമില്ല. അല്ല, സാധാരണ രീതിയിൽ നമ്മളങ്ങനെ വിവേചനം കാണിക്കേണ്ടതുണ്ടോ? നിങ്ങളൊരു നിങ്ങൾ മാത്രമായിട്ടൊരു ഔദാര്യം കാണിക്കുന്നതാണോ? ഞങ്ങൾ മാത്രമായിട്ട് ഔദാര്യം കാണിക്കുന്നതാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല. പക്ഷേ ഇത് ഒരു എല്ലാവർക്കും സമത്വം പ്രദാനം ചെയ്യുന്ന ഒരു സ്കൂളാണ് ഞങ്ങളുടേത്. അതെങ്ങനെ സാധിക്കുന്നു? നമ്മൾ എത്രയോ കാലമായിട്ട് മാനവരാശിയുടെ ചരിത്രത്തിൽ മുഴുവൻ ഇതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സമത്വം. നിങ്ങളുടെ സ്കൂളിൽ എത്ര ഇങ്ങനെ സാധിക്കുന്നു? ഞങ്ങളുടെ മാനേജ്മെന്റും ഞങ്ങളുടെ അധ്യാപകരും കുട്ടികളുടെയും ഐക്യമാണ് ഇതിലൂടെ ഞങ്ങൾക്ക് സാധ്യമാകുന്നത്. ശരി,
ഞാൻ നിങ്ങളുടെ സാങ്കേതിക മികവിനെ പറ്റിയാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ വീഡിയോ ഇതിൽ കണ്ടു, വളരെ നല്ല മെച്ചപ്പെട്ട ഒരു മൾട്ടിമീഡിയ സ്മാർട്ട് ക്ലാസ് ഒക്കെ കണ്ടു. അതുകൊണ്ട് എനിക്ക് കുട്ടികളോട് ചോദിക്കാം, നിങ്ങൾക്കൊരു ഐ ടി ക്ലബ് ഉണ്ടല്ലേ? മുഖ്യമായും കുട്ടികളുടെ കലാപരമായും മറ്റ് കഴിവ് കുറഞ്ഞ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും ഈ ഐ ടി ക്ലബിലെ അംഗങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും അവരെ ഐ ടി രംഗത്ത് വളർത്തിക്കൊണ്ടു വരുവാനും. എനിക്ക് അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ കൂടും, എന്നിട്ട് ഞങ്ങൾ സ്ലൈഡുകൾ നിർമ്മാണം. മലയാള സ്ലൈഡുകളാണ് നിർമ്മിക്കുന്നത്? ഹരിത വിദ്യാലയത്തിൻ്റെ സ്ലൈഡുകൾ നിർമ്മിക്കും അയച്ചു തന്നു. പിന്നെ ഞങ്ങൾ സ്കൂളിൻ്റെ മറ്റ് സൗകര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങനെ. ഏറ്റവും അടുത്ത് നടത്തിയ സ്ലൈഡ് ഈ ഹരിത വിദ്യാലയത്തിൻ്റെ ആയിരുന്നോ? അതെ. അതിനു മുമ്പ് എന്ത് ചെയ്തു നിങ്ങൾ ഐ ടി ക്ലബ്ബുകാർ? അതിനു മുമ്പ് ഒരു വിഷയം, ടീച്ചർ ഞങ്ങൾക്ക് ഒരു വിഷയം തരും, അത് വെച്ചൊരു സ്ലൈഡ് ഉണ്ടാകും, എന്നിട്ട് ടീച്ചറെ സ്കോർ. നിങ്ങൾ എന്ത് സോഫ്റ്റ്വെയർ, സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണോ ഉപയോഗിക്കുന്നത്? അതെ. ആണോ? അപ്പം നിങ്ങൾ സ്ലൈഡ് എങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ഉബുണ്ടു ആണോ ഉപയോഗിക്കുന്നത്? ഉബുണ്ടു ഉപയോഗിക്കും. ആണോ? എല്ലാവരും കംഫർട്ടബിൾ ആണോ ഉബുണ്ടു ഉപയോഗിക്കാൻ? ഈ ഐ ടി ക്ലബ്ബിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട് നിങ്ങൾ? ഓരോ ക്ലാസ്സിൽ നിന്നും രണ്ട് കുട്ടികളെ വീതമാണ് ഐ ടി ക്ലബ്ബിൽ അംഗങ്ങളാക്കിയുള്ളത്. ഏകദേശം ഒരു 30-40 കുട്ടികൾ. അപ്പം ഈ ഞാൻ ഈ അൽക്കയോടൊന്ന് ചോദിക്കട്ടെ, ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്തിനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഇത്രയും സാങ്കേതിക മികവുള്ള നിങ്ങളുടെ ഒരു സ്മാർട്ട് ക്ലാസ്, നിങ്ങൾ എന്തിനാണ് ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്? അതെന്തുകൊണ്ടാണ്, നിങ്ങൾ എപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ടോ ഐ ടി ക്ലബ്ബിൽ? സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ് ഞങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ പാഠ്യപദ്ധതി അതിനോടനുബന്ധിച്ചാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്. അതെ. അതല്ലാതെ നിങ്ങൾ ഐ ടി ക്ലബ്ബുകാർ എന്തുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കണം, എന്തുകൊണ്ട് മൈക്രോസോഫ്റ്റ് ഉപയോഗിച്ചുകൂടെ, ആ തലത്തിലുള്ള എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ? മൈക്രോസോഫ്റ്റിനേക്കാൾ കൂടുതൽ സൗകര്യപ്രദം സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ്. ആഹാ. അപ്പോൾ ഈ സാധാരണ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കുന്നതും ബിസ്ലരി വെള്ളം കുടിക്കുന്നതും നമ്മളെ വ്യത്യാസം ഇത് മാത്രമാണോ? ആ, അതുകൊണ്ടൊക്കെ ഐ ടി ക്ലബ്ബുകാർ ചർച്ച ചെയ്യണം. സൗകര്യമുണ്ട്, ഉബുണ്ടു വളരെ സൗകര്യമുള്ള ഒന്നാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങൾ ഇത്രയും മെച്ചപ്പെട്ട ഒരു സ്മാർട്ട് ക്ലാസ്സും ഐ ടി ക്ലബ്ബും ഉള്ളപ്പം അതിൻ്റെ ഒരു രാഷ്ട്രീയവും കൂടെ ഒക്കെ ചർച്ച ചെയ്യുന്ന ആ തലത്തിലോട്ട് നിങ്ങളൊന്ന് ഉയരണം. അതുകൊണ്ട് പറയാണ്, ടീച്ചറെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് വിചാരിക്കരുത്. കാരണം ഈ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെ നമ്മുടെ സ്കൂളുകളിൽ എത്തുന്നു എന്ന് അറിയാൻ ഞങ്ങൾ ബാധ്യതപ്പെട്ടു പോയി. അതുകൊണ്ട് ഇങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നതാണ്. ഇപ്പോൾ ടീച്ചർ ഒരു കഥയോ കവിതയോ ഒക്കെ പഠിപ്പിക്കുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു നമ്മളൊരു കുട്ടികൾക്ക് ഈ സങ്കല്പിക്കാനുള്ള കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ടീച്ചർ ഉപയോഗിക്കുന്ന സൂത്രം എന്താണ്? അല്ല, സങ്കല്പം മലയാള ക്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ കുട്ടികളുടെ ഭാവനാശക്തി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് കൂടുതലായിട്ടും നമ്മൾ അധ്യാപകർ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളെ കുട്ടികളെ എഴുതി ചേർക്കാനൊക്കെ സാധിക്കണം. അപ്പോൾ അവരോട് നിസ്സാരമായിട്ട് ചോദിക്കാവുന്ന, ക്ലാസ്സിൽ ചോദിക്കാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഒരു പേപ്പറിൽ കുറച്ച് മഷി കുടഞ്ഞിട്ടിട്ട് അത് തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് ആ പേപ്പറിൽ കാണുന്ന ചിത്രം നിങ്ങൾക്ക് എന്ത് ഭാവനയാണ് ഉളവാക്കുന്നതെന്ന് ഓരോ കുട്ടിയിൽ നിന്നും കുറിപ്പുകൾ തയ്യാറാക്കുകയോ അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുകയോ ഒക്കെ ചെയ്യാം. അതിനെ ബേസ് ചെയ്തുകൊണ്ട് കുട്ടികളെ അവരുടെ മനസ്സിൻ്റെ നിലവാരത്തെ ടച്ച് ചെയ്തുകൊണ്ട് മറ്റ് ഒരു മേഖലയിലേക്ക് കടത്തിവിടാനായിട്ട് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇത് സൈക്കോളജിസ്റ്റുകളും ചെയ്യുന്നൊരു കാര്യമാണ് അല്ലേ. ഇതിലും കുറച്ചുകൂടി അത് ഈ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ ഒക്കെ വരുമ്പോൾ ചെയ്യുന്ന ഒരു സാധനമാണ് അത്. അത് ടീച്ചർ ക്ലാസ്സിൽ കൂടി കാണിക്കുന്നത്. കുട്ടികളെ ഇവിടെ മാഡം ഇവിടെ ചോദിച്ച കാര്യത്തിൽ എനിക്കും താല്പര്യമുള്ളൊരു കാര്യമായിരുന്നു. വിവരസാങ്കേതിക വിദ്യാഭ്യാസം നിങ്ങൾ വളരെ മുമ്പിലാണ്, വളരെ വളരെ മുമ്പിലാണ് അല്ലേ. ഒരു കോളേജ് നിലവാരത്തെക്കാൾ മുമ്പിലാണ്. സ്പ്രീ സോഫ്റ്റ്വെയറിൻ്റെ തത്വശാസ്ത്രമൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഉബുണ്ടുവാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സ്ഥിതിക്ക് നിങ്ങളെ കുറച്ചുകൂടി മുമ്പോട്ട് പോകണം, കുറച്ചുകൂടി സംഭാവന നൽകാൻ കഴിയും. കാരണം വിവരസാങ്കേതിക ഈ സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഒത്തിരി സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ തത്വശാസ്ത്രത്തിൻ്റെ പ്രയോക്താവ് ആരാ, പ്രയോക്താക്കൾ ആരൊക്കെയാണ് പ്രധാനമായിട്ടും, ആരാണ് ഈ ഗുരു എന്ന് പറയുന്നത്? ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ റിച്ചാർഡ് സ്റ്റാൾമാനും. പേര് പറയുമ്പോൾ മുഴുവനായിട്ട് പറയണേ. അത് എവിടെയാ ജോലി നോക്കിയെന്നറിയാവോ?
കേരളത്തിൽ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇനിയിപ്പോ അടുത്തൊരു എവിടെയെങ്കിലും വരുമ്പോൾ നിങ്ങൾ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി കാണിക്കണം. അടുത്ത കാലത്ത് പാലായിൽ ഒരു കോളേജിൽ എഞ്ചിനീയറിംഗ് കോളേജ് വന്നിരുന്നു. റിച്ചാർഡ് മാത്യു സ്റ്റോൾമാൻ മസാച്യുസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ആണ് അദ്ദേഹം ജോലി നോക്കിയിരുന്നു. അത് രാജിവെച്ചിട്ടാണ്. ഇതൊക്കെ മറ്റൊരാൾ ആരാണ്? ലിനസ് സ്റ്റോർവാൾഡ്. ഏത് രാജ്യക്കാരനാണ്? ജർമ്മനി. ഫിൻലാൻഡുകാരനാണ്. കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റ് ആണ്. അദ്ദേഹം പഠിക്കുന്ന കാലത്ത് ഈ പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ ഒക്കെ വന്നപ്പോൾ അത് വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്തതുകൊണ്ട് സ്വന്തമായിട്ടൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാമെന്ന് പുള്ളി വിചാരിച്ചു. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. അതേതായിരുന്നു? ലിനക്സ് ആണ്. റിച്ചാർഡ് മാത്യു സ്റ്റോൾമാൻ ഉണ്ടാക്കിയതാ? ഗ്നു. ഗ്നു ഗ്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്നു എന്ന് പറയുമ്പോൾ എൻ്റെ ഫുൾ ഫോം എന്താ? നിങ്ങൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചോദിക്കുക കേട്ടോ. ഒരു പ്രത്യേക ഒരു തരത്തിലുള്ള ഒരു ചുരുക്കെഴുത്താണ് ഗ്നു. ഈസ് നോട്ട് യുനിക്സ്. യുനിക്സ് ആയിരുന്നു അന്നുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രൊപ്രൈറ്ററി സോഫ്റ്റ്വെയർ. ഇപ്പോൾ ഗ്നു ലിനക്സ് ആണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ അടിസ്ഥാനം. പാരന്റ് ടീച്ചർ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് സൂചിപ്പിക്കൂ. പാരന്റ് ടീച്ചർ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളില്ലേ അവിടെ? തീർച്ചയായിട്ടുമുണ്ട്. ഏത് രീതിയിലാണ്? പി ടി എ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്ലാസ് പി ടി എ ഒക്കെ കൂടാനായിട്ട് അവർ കൂടുതൽ ഇനിഷ്യേറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ സ്കൂളിൻ്റെ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ഇപ്പോൾ ഉദാഹരണം അടുത്ത ദിവസം ഉണ്ടായത് ഒരു ടവർ സ്കൂളിനോട് അടുത്ത് പണിതിട്ടുണ്ട്, മൊബൈൽ ടവർ. അപ്പോൾ അത് കുട്ടികൾക്ക് ആരോഗ്യപരമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. സ്കൂളിലെ എല്ലാ പ്രശ്നങ്ങളിലും പല പ്രശ്നങ്ങളിലും അവർ ഇടപെടാറുണ്ട്. എല്ലാ മെമ്പേഴ്സും മിക്കവാറും സ്കൂളിൽ വരാറുണ്ട്. മീറ്റിംഗ് കൂടുമ്പോൾ മാത്രമല്ല, അല്ലാതെയും വരാറുണ്ട്. അവരുടെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. അടുത്തതായി ഗ്രേഡ്സ് അറിയാനുള്ള സമയമാണ്. സ്കൂളിന് ജൂറി നൽകിയിരിക്കുന്ന സ്കോർ 91.8 out of 100.